ഫ്രണ്ട്സ്, വെൽക്കം ടു സെറ്റ് ക്രിയേഷൻ. ഞാൻ സിദ്ധാർത്ഥ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റിമോട്ട് കൺട്രോൾ കാറാണ്. അത് മൊബൈൽ ഫോൺ വെച്ച് കൺട്രോൾ ചെയ്യാവുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടെ അടുത്തുള്ള ബെല്ലൈക്കണിൽ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഒരു റിമോട്ട് കൺട്രോൾ കാർ നിർമ്മിക്കാൻ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഒരു Arduino ബോർഡ്, HC05 ബ്ലൂടൂത്ത് മോഡ്യൂൾ, L29 3D മോട്ടോർ ഡ്രൈവർ, 4 മോട്ടേഴ്സ്, 4 വീൽസ്, ഒരു ബ്രെഡ് ബോർഡ്, കുറച്ച് ജമ്പർ വയേഴ്സ്, ഒരു USB കേബിൾ, മൾട്ടിവുഡ് ഷീറ്റ്, ബാറ്ററി ഹോൾഡർ, ഒരു സ്വിച്ച്, ഒരു പവർ ബാങ്ക്. ഇത്രയും സാധനങ്ങളാണ് ഇത് നിർമ്മിക്കാനായി വേണ്ടത്. ഇനിയും റിമോട്ട് കൺട്രോൾ കാർ ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ മോട്ടോർ ഈ ഷീറ്റിൽ ഒട്ടിച്ചെടുക്കാം. അടുത്തതായി ടയേഴ്സ് മോട്ടറിലേക്ക് അറ്റാച്ച് ചെയ്യാം. അടുത്തതായി മോട്ടറിലേക്ക് വയേഴ്സ് കണക്ട് ചെയ്യാം. വയേഴ്സ് കണക്ട് ചെയ്ത ശേഷം ഷീറ്റിൽ 2 ഹോൾ ഉണ്ടാക്കി അതിൽ കൂടി വയേഴ്സ് പുറത്തേക്ക് എടുക്കാം. അടുത്തതായി Arduino ബോർഡ് ലാപ്ടോപ്പിലേക്ക് കുത്തിയ ശേഷം കോഡ് ഇതിലോട്ട് അപ്ലോഡ് ചെയ്യാം. ഇതാണ് റിമോട്ട് കൺട്രോൾ കാറിന് വേണ്ടി ഞാൻ നിർമ്മിച്ച കോഡ്. ഇത് Arduino ബോർഡിലേക്ക് അപ്ലോഡ് ചെയ്യാം. ഇത് ഞാൻ നിർമ്മിച്ചെടുത്ത സർക്യൂട്ട് ഡയഗ്രമാണ്. ഇതുപോലെയാണ് കണക്ട് ചെയ്യേണ്ടത്. ഞാൻ നിർമ്മിച്ച കോഡും അതോടൊപ്പം സർക്യൂട്ട് ഡയഗ്രവും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ സർക്യൂട്ട് ഡയഗ്രത്തിൽ കാണിച്ചതുപോലെ എല്ലാം കണക്ട് ചെയ്യുക. ഇത് ഞാൻ റിമോട്ട് കൺട്രോൾ കാറിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ബോഡിയാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ഉണ്ടാക്കാവുന്നതാണ്. ഞാനിത് കാർഡ്ബോർഡ് ഷീറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്കിത് വേറെ മെറ്റീരിയൽസ് കൊണ്ട് ഉണ്ടാക്കാവുന്നതാണ്. ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ്, അതുകൊണ്ട് അത്ര പെർഫെക്ഷൻ ആയിട്ടില്ല. അടുത്തതായി നമ്മൾ ഉണ്ടാക്കിയെടുത്ത ബോഡി ഇതിലേക്ക് ഫിക്സ് ചെയ്യാം. നമ്മുടെ റിമോട്ട് കൺട്രോൾ കാർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു ആപ്ലിക്കേഷൻ വേണം. അതിനായി പ്ലേ സ്റ്റോറിൽ കയറി ബ്ലൂടൂത്ത് സീരിയൽ റിമോട്ട് എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയ ശേഷം ഓപ്പൺ ആക്കാം. ഇതാണ് നമ്മുടെ റിമോട്ട്. ഇതാണ് നമ്മുടെ കാർ കൺട്രോൾ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ആദ്യം നമ്മുടെ മൊബൈൽ ഫോണിലെ ബ്ലൂടൂത്ത് ഓൺ ആക്കണം. അതിനുശേഷം കാറിൽ കണക്ട് ചെയ്തിരിക്കുന്ന ബ്ലൂടൂത്ത് മോഡ്യൂളുമായി പെയർ ചെയ്യണം. HC05 എന്നാണ് ആ ബ്ലൂടൂത്ത് മോഡ്യൂളിൻ്റെ പേര്. നമ്മുടെ മൊബൈൽ ഫോൺ ഇതുമായി പെയർ ചെയ്യുമ്പോൾ ഒരു കോഡ് ചോദിക്കും. അപ്പോൾ 1234 എന്ന് ടൈപ്പ് ചെയ്താൽ മതി. എല്ലാ ബ്ലൂടൂത്ത് മോഡ്യൂളിനും ആ കോഡ് സെയിം ആയിരിക്കും.
പെയർ ചെയ്ത ശേഷം തിരിച്ച് ആപ്ലിക്കേഷനിലോട്ട് പോവാം. ഇതാണ് നമ്മൾ കൺട്രോൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്വിച്ചസ്. ഇനിയും ഈ ബ്ലൂടൂത്ത് സീരിയൽ റിമോട്ട് ഉപയോഗിച്ച് നമ്മുടെ കാർ ഒന്ന് കൺട്രോൾ ചെയ്ത് നോക്കാം. ഇനി നമ്മുടെ റിമോട്ട് കൺട്രോൾ കാർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ റിമോട്ട് കൺട്രോൾ കാർ വർക്കിംഗ് ആണ്. ഞാനിവിടെ ഓരോ സ്വിച്ചിലും ഞെക്കുന്നതനുസരിച്ച് നമ്മുടെ കാറും മൂവ് ചെയ്യുന്നുണ്ട്. ഞാനുണ്ടാക്കിയ റിമോട്ട് കൺട്രോൾ കാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. 1 2 3 4 5 6 7